വട്ടമാക്കിയിട്ട് വെട്ടിയെടുക്കുക. അതൊക്കെയാണ് ഇതിനാവശ്യമുള്ളത്. ആദ്യമായി 20 സർക്കിൾസ് ചാർട്ട് പേപ്പറിൽ വെട്ടിയെടുക്കുക. എന്നിട്ട് ഇതുപോലെ ചെയ്യുക, ത്രികോണം പോലെ നേരെ കൊടുക്കുക. അതേപോലെ ഇത് മുഴുവനും ചെയ്തു കൊടുക്കുക. എന്നിട്ട് ഇത് ഫുള്ളും തുറക്കുക. ഇതെല്ലാതും തുറന്നിട്ടുണ്ട്. ഇത് നമുക്ക് എന്ത് ചെയ്യാം, ഒന്ന് ഒട്ടിക്കാം. ഒട്ടിക്കുമ്പോ ആദ്യം ഇങ്ങനെ രണ്ടും ഒപ്പം തല ആക്കി വെക്കണം. എന്നിട്ട് പശ എടുക്കുക. ഇത് നമുക്ക് ഇങ്ങനെ ഒട്ടിക്കാം. ഈ ഭാഗത്ത് രണ്ട് ഒപ്പം തല വെച്ചിട്ടുണ്ട്. ഇനി അടുത്ത് എടുക്കുക. അതുപോലെ ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇവിടെ ഒട്ടിക്കാം. ഇത് തേക്കുന്ന എനിക്ക് ഈ ഭാഗത്തുകൊണ്ടും തേച്ചിട്ട് ഒട്ടിക്കാൻ പറഞ്ഞു. ഇനി ഒട്ടില്ല. ഈ നീല കളർ എടുത്തിട്ട് ഇവിടെ ഒട്ടിക്കാൻ പറഞ്ഞു. അഞ്ചെണ്ണം ചേർന്ന് ഒട്ടിക്കുക. എന്നിട്ട് ഇതേപോലെ ഒന്നുകൂടി വേറെ ഉണ്ടാക്കുക. എന്നിട്ട് ഇത് മാറ്റി വെച്ച് ഉണങ്ങാൻ കുറച്ച് സമയം വെക്കുക. ഇതുപോലത്തെ രണ്ടെണ്ണം ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊന്ന് ഉണങ്ങാൻ വെക്കാം ഇതും കൂടി. എന്നിട്ട് നമ്മൾ ഈ ബാക്കി 10 എണ്ണം ഉണ്ടാവുക. അതുകൊണ്ട് ആദ്യം താഴ്ഭാഗത്ത് ഇങ്ങനെ മേലക്കും താഴത്തേക്കായിട്ട് വെച്ചു കൊടുക്കുക. അതിനായിട്ട് ആദ്യം പശ വെച്ചു കൊടുക്കുക. ചേർത്ത് കൊടുക്കുക. അതേപോലെ ബാക്കിയുള്ള സ്ഥലത്തും കൂടി വെച്ചു കൊടുക്കാം. ചേർത്ത് ചേർത്ത് ഒട്ടിച്ചെടുക്കാം. രണ്ട് മിനിറ്റ് കഴിഞ്ഞിട്ട് നമുക്ക് നോക്കാം. തല തിരിച്ചു വെക്കുക. ഇങ്ങനെ വെച്ച് ഇവിടെ ഒട്ടിക്കുക. ഇനി ആദ്യം ഈ രണ്ട് ഭാഗത്തും പശു വെക്കാം. ചേർത്തൊട്ടിക്കാം. ഒട്ടിട്ടുണ്ട്. ഈ രണ്ട് മേൽക്കൂര ഇതോടെ ഒട്ടിക്കണം. അതിനകത്ത് ഇവിടെ ഈ ഭാഗത്തും ഇതിന്റെ ഈ ഭാഗത്തായിട്ട് പശ ഒട്ടിക്കാം. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഭാഗം വെച്ചിട്ട് ഇങ്ങനെ വെക്കാം. ഇങ്ങനെ ഒക്കെ ചെയ്യാം. ഞാനിപ്പോ ഇതുപോലെയാണ് വെച്ചിരിക്കുന്നത്.
തേച്ചു കഴിഞ്ഞിട്ടുണ്ട്. ഇത് നമുക്ക് കമഴ്ത്തി വെക്കാം. എന്നിട്ട് ഇതെടുക്കുക. എന്നിട്ട് ഒരു ചെറിയൊരു ഓട്ടാക്കുക. ചെറിയൊരു ഓട്ടാക്കിയിട്ടുണ്ട്. ഈ ഊളൻ ത്രെഡ് എടുത്തിട്ട് നമ്മൾ എന്ത് ചെയ്യാം, അതിന്റെ ഉള്ളിലേക്ക് ഇട്ടെടുക്കാം. ഇത് കെട്ടിയിട്ടുണ്ട്. ഇത് നമുക്ക് എന്ത് ചെയ്യാം, ഇതിന്റെ ഉള്ളിൽ കൂടെ ഇട്ടെടുക്കാം. നമുക്ക് ഈ ഭാഗത്ത് കുറച്ച് പശ ഇട്ടെടുക്കാം. കുറച്ചേരം ഉണങ്ങണം. എന്നിട്ട് ഇത് മൊട്ടിച്ചാൽ മതി. അതിന്റെ മേലെ ഒട്ടിക്കാം. ലൈക്കും സബ്സ്ക്രൈബും ചെയ്യൂ. ബൈ.